ഇല്ലാത്ത കാര്യങ്ങളുടെ പേരിൽ നമ്മൾ എത്രത്തോളം കൊടുക്കാനും വിമർശിക്കാനും ഒക്കെ ശ്രമിക്കുമെന്നൊക്കെ വളരെ വ്യക്തമായിട്ട് അറിയുന്ന ആളാണ് ഞാൻ. നമ്മളുടെ ഇത്തരം പ്രവർത്തനങ്ങളൊക്കെ കണ്ടിട്ട് അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ചെയ്യണമല്ലോ എന്ന് കരുതിക്കൊണ്ട് അദ്ദേഹം ചെയ്യുന്നതാണെന്നാണ് അദ്ദേഹം അറിയിച്ചത്. പക്ഷേ അദ്ദേഹത്തിന്റെ ഒരു സ്ഥാപനത്തിന്റെ പരസ്യം തീർച്ചയായിട്ടും കാണിക്കുക എന്നുള്ളത് നമ്മളുടെ ഒരു ഉത്തരവാദിത്തമാണ്. എല്ലാവർക്കും നമസ്കാരം. ട്രിക്സിന്റെ 170-ാമത്തെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. മെൻ്റലിസം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മുടെ ചാനലിൽ തന്നെ പലതവണ നമ്മൾ സംസാരിച്ചിട്ടുള്ളതാണ്. അതുപോലെ നമ്മുടെ സെക്കൻഡ് ചാനലിൽ ഒരു 4 എപ്പിസോഡ് നമ്മൾ ചെയ്തതാണ്. കാരണം പലതരത്തിൽ ഈ മെൻ്റലിസം എന്ന് പറയുന്ന കല തെറ്റിദ്ധരിക്കപ്പെടുന്നു, അല്ലെങ്കിൽ പല ആളുകളും അതിനെ തെറ്റിദ്ധരിപ്പിക്കുന്നു. അപ്പോൾ അതിനെതിരെ നമ്മൾ ശക്തമായി നമ്മൾ ആ ഒരു സമയത്ത് തന്നെ നമ്മൾ രംഗത്ത് വന്നതാണ്. ഇത് നമ്മുടെ ചാനലിൽ മാത്രമല്ല, മറ്റു പല ചാനലുകളും ഈ വിഷയം ഒന്ന് അവതരിപ്പിക്കാനായിട്ട് നമ്മളെ ഇൻവൈറ്റ് ചെയ്തപ്പോൾ നമ്മൾ ആ മറ്റു ചാനലുകളിലും പോയി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മൾ സംസാരിച്ചിട്ടുള്ളതാണ്. വീണ്ടും ഒരിക്കൽ കൂടെ ഈ വിഷയം സംസാരിക്കേണ്ടി വന്നിരിക്കുകയാണ്. മറ്റൊന്നുമല്ല, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഒരു വീഡിയോ ഒരുപാട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് അയച്ചു തരുന്നു. മെൻ്റലിസ്റ്റ് ആണെന്തോ അദ്ദേഹം ഒരു ചാനൽ അവതാരികയോട് മനസ്സിലൊരു സോങ് വിചാരിക്കാൻ പറയുന്നു. അത് കൃത്യമായിട്ട് അദ്ദേഹം അത് പ്രെഡിക്റ്റ് ചെയ്യുന്നു. അപ്പോൾ അത് ആ ഒരു ക്ലിപ്പ് ഇങ്ങനെ വളരെയധികം വൈറലാണ്. അപ്പോൾ അത് അയച്ചു വന്നുകൊണ്ട് അതിൻ്റെ യാഥാർത്ഥ്യം ആളുകൾ തെറ്റിദ്ധരിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ്. എന്തായാലും ആ വിഷയത്തെപ്പറ്റി കൃത്യമായി പറയാം. അതോടൊപ്പം തന്നെ മെൻ്റലിസ്റ്റ് ആണെന്തും നിങ്ങളോട് സംസാരിക്കുന്നുണ്ട്. അതോടൊപ്പം മറ്റൊരു കാര്യം കൂടെ പറയുകയാണ്. കാരണം കഴിഞ്ഞ ദിവസം കോഴിക്കോട് കൊടുവള്ളിയിൽ എൻ്റെ ഒരു മെൻ്റലിസം ഷോ ഉണ്ടായിരുന്നു. മുൻപ് ഞാൻ പറഞ്ഞിട്ടുള്ളൊരു കാര്യം തന്നെയാണ്, അതായത് ചാരിറ്റി സ്ഥാപനങ്ങൾ നമ്മളോട് കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ തികച്ചും സൗജന്യമായി തന്നെ നമ്മൾ പ്രോഗ്രാം ചെയ്ത് തരാമെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ കൊടുവള്ളിയിലുള്ള തണൽ എന്ന് പറയുന്ന ഒരു സംഘടന നമ്മളെ കോൺടാക്ട് ചെയ്തു. അവരൊരുപാട് കിഡ്നി ഡയാലിസിസ് പേഷ്യൻസിന് സൗജന്യമായി തന്നെ ഡയാലിസിസ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കി കൊടുത്തിരിക്കുന്ന ഒരു സംഘടനയാണ്. അതുപോലെ അത്തരത്തിലുള്ള ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന കൊടുവള്ളിയിലുള്ള തണൽ, അപ്പോൾ അവർക്ക് വേണ്ടി നമ്മൾ സൗജന്യമായി തന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം പോയി പ്രോഗ്രാം ചെയ്തു. ഷോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ മജീഷ്യൻ, മെന്റലിസ്റ്റ്, അതുപോലെ തന്നെ മിറാക്കിൾ ബസ്റ്റർ കൂടിയായ ഫാസിൽ സാറിന് നമ്മുടെ ഇന്നത്തെ ഈ ഷോയിലേക്ക് സ്വാഗതം. ലെറ്റ് മീ വെൽക്കം ഫാസിൽ സാർ. സോ പ്ലീസ്. എന്തായാലും അവിടെ ചെന്നപ്പോഴും ഏറ്റവും അധികം ആളുകൾ നമ്മളോട് ചോദിച്ചതും ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ടായിരുന്നു. കാരണം എൻ്റെ ഷോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവയർനെസ്സിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. എൻ്റർടൈൻമെൻ്റ് ആണെങ്കിൽ പോലും ഒരുപാട് കാര്യങ്ങൾ നിങ്ങളെ മനസ്സിലാക്കി തരുന്ന രീതിയിലാണ് നമ്മൾ ആ ഒരു ഷോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതിലൊരുപാട് ആളുകൾ ചോദിച്ചു. അപ്പോൾ തീർച്ചയായിട്ടും അതേ രീതിയിൽ തന്നെ നമ്മൾ ഓഡിയൻസിൽ നിന്നും ഒരാൾ മനസ്സിൽ വിചാരിച്ച ഒരു സോങ് കൃത്യമായി നമ്മൾ പ്രെഡിക്റ്റ് ചെയ്യുന്ന, അതല്ലെങ്കിൽ നമ്മളുടെ കൂടെയുള്ള നമ്മുടെ സിംഗേഴ്സിനെ കൊണ്ട് ആ ഒരു സോങ് കൃത്യമായി പാടിക്കുന്ന ഒരു മെൻ്റലിസം പെർഫോമൻസ് നമ്മളവിടെ ചെയ്തു. ഗോരി തേരെ ഗാവ പടാത്യാര മറ്റു ഗയാര കാതേ യാരേ. സ്നേഹത്തിൻ പൂഞ്ചോല തീരത്തില്ല മറ്റു നേരം ഇന്നേരം. ഓക്കെ, അപ്പൊ 5 പാട്ടല്ലേ? 5 പാട്ടില് ഇഷ്ടപ്പെട്ട ഒരു പാട്ട് മനസ്സിലായിരിക്കും. സ്നേഹത്തിൻ പൂഞ്ചോല തീരത്തില്ല.
അപ്പോൾ എനിക്ക് പ്രേക്ഷകരോട് പറയാനുള്ളത് മറ്റൊന്നുമല്ല, കാരണം ഞാനിപ്പോൾ അത് ഓഡിയൻസിന് മുമ്പിൽ ലൈവായിട്ട് തന്നെ അവതരിപ്പിക്കുന്ന വീഡിയോ ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. അപ്പോൾ അത് ഞാനിത് ചെയ്യുന്ന വലിയ ആളാണ് എന്ന് കാണിക്കാൻ വേണ്ടി കാണിച്ചതല്ല, എൻ്റെ ലൈവ് ഷോയിൽ നമ്മളിത് അവതരിപ്പിക്കാറുള്ളതാണ്. അപ്പോൾ അത് അവതരിപ്പിക്കുന്നതിലൂടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് ഇത്രയേ ഉള്ളൂ, മറ്റൊന്നുമല്ല. നമുക്ക് യാതൊരു തരത്തിലുള്ള അത്ഭുത സിദ്ധിയോ അമാനുഷിക സിദ്ധിയോ ഒന്നുമില്ല. ഇതിൻ്റെയൊക്കെ പിന്നിൽ എൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ട്രിക്കാണ്. ഇപ്പോൾ മെൻ്റലിസ്റ്റ് അനന്തുവിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ, ആ ഒരു ഇൻ്റർവ്യൂയുടെ പൂർണ്ണമായിട്ടുള്ള രൂപം നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അതിൽ കൃത്യമായിട്ട് അവൻ പറയുന്നുണ്ട് അത് ട്രിക്ക് തന്നെയാണ്, യാതൊരു തരത്തിലുള്ള ഇങ്ങനെയുള്ള കാര്യങ്ങളോ അത്ഭുത സിദ്ധി അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല, ഇതൊരു ആർട്ട് ഫോമാണെന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ചെറിയൊരു ഭാഗം മാത്രം കട്ട് ചെയ്തെടുത്തുകൊണ്ട് പ്രചരിപ്പിക്കുന്നു. എന്നാലും ഈ വിഷയത്തിൽ അനന്തുവിന് എന്താണ് ട്രിക്സിൻ്റെ പ്രേക്ഷകരോട് സംസാരിക്കാനുള്ളത് എന്ന് കേട്ടിട്ട് നമുക്ക് തിരിച്ചു വരാം. ഹായ്, മെന്റലിസ്റ്റ് അനന്തു ഹിയർ. ട്രിക്സ് ചാനലിൻ്റെ ഒരു സ്ഥിരം പ്രേക്ഷകനാണ് ഞാൻ. നമ്മൾ ഈ സമൂഹത്തിൽ നടക്കുന്ന അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കൊക്കെ എതിരെ പ്രതികരിക്കുന്ന സമയത്ത് നമുക്കെതിരെ എത്രമാത്രം ഭീഷണികൾ വരുമെന്നും ഇല്ലാത്ത കാര്യങ്ങളുടെ പേരിൽ നമ്മളെ എത്രത്തോളം കൊടുക്കാനും വിമർശിക്കാനും ഒക്കെ ശ്രമിക്കുമെന്നൊക്കെ വളരെ വ്യക്തമായിട്ട് അറിയുന്ന ആളാണ് ഞാൻ. പക്ഷേ അതിനെയെല്ലാം അതിജീവിച്ച് ജനങ്ങളിൽ ശാസ്ത്രീയ മനോഭാവം വളർത്തുകയും സാമൂഹ്യ പ്രതിബദ്ധതയോടെ ശക്തമായിട്ട് മുമ്പോട്ട് പോവുകയും ചെയ്യുന്ന എത്രയും പ്രിയപ്പെട്ട ഫാസിലേക്ക് ആദ്യം തന്നെ എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ നേരുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് എൻ്റെ വീഡിയോസിലെ ചില ഭാഗങ്ങൾ മാത്രം കട്ട് ചെയ്തെടുത്ത് ഞാൻ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നു എന്ന രീതിയിലും മെന്റലിസം എന്ന കലയെ മോശമായിട്ട് ചിത്രീകരിച്ചുകൊണ്ടും ചില ആൾക്കാർ വീഡിയോസ് ചെയ്യുന്നുണ്ട്. ഞാൻ എൻ്റെ ഓൾമോസ്റ്റ് എല്ലാ ഷോസിലും സ്ഥിരമായിട്ട് പറയാറുള്ള കാര്യമാണ് മെന്റലിസവും മാജിക്കും ഒക്കെ ഒരു കലാരൂപമാണെന്നും അതിലുപരി അതിൽ അമാനുഷികമായിട്ട് യാതൊരു കാര്യങ്ങളും ഇല്ലെന്നും, നമ്മൾ മെന്റലിസം ഷോ ചെയ്യുന്ന സമയത്ത് അത് കൂടുതൽ കളർഫുൾ ആക്കുന്നതിന് വേണ്ടി നമ്മളെ ഓഡിയൻസിനെ കൂടുതൽ എൻ്റർടൈൻ ചെയ്യിക്കുന്നതിന് വേണ്ടിയിട്ടും നമ്മളതിൽ മാജിക്കിൻ്റെ എലമെൻറ്റ്സ് ആഡ് ചെയ്യാറുണ്ടെന്നും, മെന്റലിസത്തിൻ്റെ ഡീപ്പ് വേർഷൻസിലേക്ക് പോകുന്ന സമയത്ത് അതിൽ 50 മുതൽ 60% വരെ മാത്രം വിജയസാധ്യതയുള്ള ശാസ്ത്രീയമായിട്ട് മാത്രം ചെയ്യുന്ന ഡീപ്പ് മെന്റലിസം വേർഷൻസും നമ്മൾ പെർഫോം ചെയ്യാറുണ്ട് എന്ന കാര്യം. അതൊരിക്കലും ഒരു 100% നമുക്ക് ഗ്യാരണ്ടി ആയിട്ട് ഇത് ശരിയായിരിക്കും എന്ന് പറഞ്ഞ് ചെയ്യാൻ പറ്റുന്ന ഒന്നല്ല, അതൊരു സാധ്യത മാത്രമാണ്. അപ്പോൾ ഈ സാധ്യതകൾ ആരെയും ദ്രോഹിക്കാതെ ജനങ്ങളെ എൻ്റർടൈൻ ചെയ്യിക്കുന്നതിന് വേണ്ടിയിട്ട് ചെയ്യുന്ന ഫ്രീ ഫോം മെന്റലിസം എന്ന ഫോം ഡെറൻ ബ്രൗണും പീറ്റർ ഡെറനും ഒക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഒരുപാട് മെത്തേഡ്സ് യൂസ് ചെയ്ത് ഞാൻ ഉൾപ്പെടെയുള്ള ഒരുപാട് മെന്റലിസ്റ്റുകൾ പെർഫോം ചെയ്യാറുണ്ട്. അതിൻ്റെ ഒപ്പം ഷോ കൂടുതൽ കളർഫുൾ ആക്കുന്നതിന് വേണ്ടിയിട്ട് മാജിക്കും യൂസ് ചെയ്യാറുണ്ടെന്ന് ഞാൻ ഒരുപാട് സ്ഥലങ്ങളിൽ ഇതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ അർഹിക്കാത്ത കൈകളിലെത്തിയാൽ അവരതിനെ പല രീതിയിലും മിസ്യൂസ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അത് മാത്രമല്ല, അതിനെ ആര് മിസ്യൂസ് ചെയ്യുന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടാലും അതിനെ ശക്തമായിട്ട് ഞാൻ എതിർക്കുകയും ചെയ്യും. ഇനിയും ഒരുപാട് കഴിവുള്ള മെന്റലിസ്റ്റുകൾ ഇനിയും ഉയർന്നു വരണം. മെന്റലിസം എന്ന ആർട്ട് ഫോം ജനകീയമാക്കുന്നതിന് എന്നെ കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അത്രയും കാര്യങ്ങളും ഞാൻ ചെയ്യും. ഒരിക്കൽ കൂടി ഫാസിലിക്കും ട്രിക്സ് ചാനലിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. താങ്ക് യു. ഇപ്പോൾ കാര്യങ്ങൾ കൂടുതൽ നിങ്ങൾക്ക് വ്യക്തമായി കാണുമെന്ന് വിചാരിക്കുന്നു. മെന്റലിസ്റ്റ് എന്ന് പറയുന്നത് ഒരു കലാകാരനാണ്. മെന്റലിസം എന്ന് പറയുന്ന ഒരു ആർട്ട് ഫോമാണ്, നിങ്ങൾ മനസ്സിലാക്കുക. സ്റ്റേജിൽ പെർഫോം ചെയ്യുന്നു, നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്നു, മനസ്സ് വായിക്കുന്നു എന്ന തോന്നലുണ്ടാക്കുന്നു, അതിന് ചില ചില ട്രിക്കുകൾ ഉപയോഗിക്കുന്നു എന്ന് മാത്രം. അപ്പോൾ അതിനൊരു കലയായി മാത്രം നിങ്ങളെല്ലാവരും കാണുക. അതുപോലെ മെന്റലിസ്റ്റ് എന്ന് പറയുന്നത് ഒരിക്കലും നിങ്ങളുടെ മാനസിക പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുന്ന ഒരാളല്ല. അതെല്ലാം നിങ്ങൾ മനസ്സിലാക്കുക. മുൻപ് പല മെന്റലിസ്റ്റുകളും അത്തരത്തിലുള്ള അവകാശവാദങ്ങളുമായി വന്നപ്പോൾ അതിൻ്റെ എല്ലാം രഹസ്യം നമ്മൾ നമ്മുടെ ചാനലിലൂടെ തന്നെ റിവീൽ ചെയ്തിട്ടുള്ളതാണ്. തെറ്റായ രീതിയിൽ പ്രചരിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളതിൻ്റെ യാഥാർത്ഥ്യം നിങ്ങളെ ബോധ്യപ്പെടുത്തി തരും. അവിടെ അത് അത്യാവശ്യമാണ്. അവിടെ നമ്മൾ സമൂഹത്തിനെയാണ് നോക്കുന്നത്. ആ ട്രിക്സ് റിവീലാവുന്നു എന്ന് നമ്മൾ നോക്കാറില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് ഈ പറഞ്ഞ പാവപ്പെട്ട ആളുകളിൽ, അതായത് രോഗികളായിട്ടുള്ള മാനസിക പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ആളുകളിൽ മെന്റലിസ്റ്റ് പോയിട്ട് ഞങ്ങൾക്ക് ചികിത്സ ചെയ്യുകയാണ്, എനിക്കത് ചികിത്സ ചെയ്യാൻ സാധിക്കും എന്നുള്ള തരത്തിൽ. അപ്പോൾ തീർച്ചയായിട്ടും എനിക്കത് റിവീൽ ചെയ്യേണ്ടതായിട്ട് വന്നു. ആ ഒരു കല ഉപയോഗിച്ചുകൊണ്ട് ജനങ്ങളെ ചൂഷണം ചെയ്യുന്നതായി നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിൻ്റെ ട്രിക്ക് എന്താണ് എന്നുള്ളത് നിങ്ങൾക്ക് വ്യക്തമായി പറഞ്ഞ് മനസ്സിലാക്കി തരുന്നതായിരിക്കും. ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾക്ക് വേണ്ടി മുൻപും സൗജന്യമായി തന്നെ നമ്മൾ പോയി പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ മുൻപ് നമ്മൾ ഉൾപ്പെടുത്തിയപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് നിർദ്ദേശിച്ച ഒരു കാര്യമുണ്ട്. കാരണം നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ, നമ്മുടെ കാഴ്ചക്കാരുടെ ഏതെങ്കിലും തരത്തിലുള്ള സ്ഥാപനങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ, അങ്ങനെ ആരെങ്കിലുമൊക്കെ ഈ ഒരു പ്രോഗ്രാം സ്പോൺസർ ചെയ്യുകയാണെങ്കിൽ ചെറിയ എമൗണ്ട് അതിൻ്റെ വരുന്ന ഒരു എക്സ്പെൻസ് വാങ്ങിക്കൊണ്ട് അവരുടെ ഒരു ആഡ് നമ്മുടെ ചാനലിൽ ഉൾപ്പെടുത്തുക എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അത് ഞാൻ നിങ്ങളോട് ആ ഒരു കഴിഞ്ഞ വീഡിയോയിൽ, ഒരു വീഡിയോയിൽ മുൻപുള്ള ഒരു വീഡിയോയിൽ ഞാനത് സൂചിപ്പിച്ചിരുന്നു. അപ്പോൾ അബുദാബിയിൽ നിന്നും അജാസ് എന്ന് പറയുന്ന ഒരു സുഹൃത്ത്, നമ്മുടെ സബ്സ്ക്രൈബർ, നമ്മളെ മെയിലിൽ കോൺടാക്ട് ചെയ്തിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിൻ്റെ പരസ്യമൊന്നും കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, ഒരു പ്രോഗ്രാം അദ്ദേഹം സ്പോൺസർ ചെയ്യാം എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതിന് വേണ്ട ചെറിയൊരു തുക അദ്ദേഹം തരാമെന്നും പറഞ്ഞിരുന്നു. അപ്പോൾ എന്തായാലും വളരെയധികം സന്തോഷം. നമ്മളുടെ ഇത്തരം പ്രവർത്തനങ്ങളൊക്കെ കണ്ടിട്ട് അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ചെയ്യണമല്ലോ എന്ന് കരുതിക്കൊണ്ട് അദ്ദേഹം ചെയ്യുന്നതാണെന്നാണ് അദ്ദേഹം അറിയിച്ചത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒരു സ്ഥാപനത്തിൻ്റെ പരസ്യം തീർച്ചയായിട്ടും കാണിക്കുക എന്നുള്ളത് നമ്മളുടെ ഒരു ഉത്തരവാദിത്തമാണ്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ആ ഒരു സ്ഥാപനത്തിൻ്റെ ഡീറ്റെയിൽസ് കാണിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തെ ഈ ഒരു മേഖലയിൽ സപ്പോർട്ട് ചെയ്യാൻ സാധിക്കുന്ന നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഇത് കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് സപ്പോർട്ട് ചെയ്യുക. സേഫ് ലോഡ് ഇൻഡിക്കേറ്റർ ടെക്നിക്കൽ ഇൻസ്പെക്ഷൻ സർവീസസ് LLC, ഇതാണ് അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിൻ്റെ പേര്. അബുദാബിയിലെ മുസഫയിലാണ് ഇത് പ്രവർത്തിക്കുന്നത്.
ഹെവി എക്യുപ്മെന്റ് ഫീൽഡിൽ, അതായത് മൊബൈൽ ക്രെയിൻ ഫീൽഡിൽ യു എയിലെ പ്രമുഖ സ്ഥാപനം കൂടിയാണിത്. സ്പെയർ പാർട്സ്, ഹൈഡ്രോളിക്, ഹോസസ് ആൻഡ് ഫിറ്റിംഗ്സ്, അതുപോലെ ഹെവി എക്യുപ്മെന്റ് റിപ്പയർ ആൻഡ് മെയിൻ്റനൻസ് കൂടെ ചെയ്യുന്ന ഒരു സ്ഥാപനമാണ്. ഇവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം തന്നെ ഞാൻ ദാ ഇവിടെ കൊടുക്കുന്നുണ്ട്. അതുപോലെ വളരെയധികം സന്തോഷമുള്ള മറ്റൊരു കാര്യം കൂടെ നിങ്ങളോട് എല്ലാവരോടുമായിട്ട് പറയുകയാണ്. നമ്മുടെ ട്രിക്സ് ചാനൽ 2 വർഷം പൂർത്തിയാക്കിയപ്പോൾ അത് നമ്മൾ ആഘോഷിച്ചത് തിരുവനന്തപുരത്തുള്ള ഡിഫറൻറ്റ് ആർട്സ് സെൻറ്ററിലെ കുട്ടികളോടൊപ്പമാണ് ആഘോഷിച്ചത്. അന്ന് ഞാൻ പറഞ്ഞിരുന്നു, നിങ്ങളുടെ ഓരോരുത്തരുടെയും ബർത്ത്ഡേ ഫംഗ്ഷൻ ആണെങ്കിലും അതല്ലെങ്കിൽ സ്ഥാപനത്തിൻ്റെ വാർഷികം എന്തു തന്നെയാണെങ്കിലും ഇത്തരത്തിലുള്ള നിരവധി സ്ഥാപനങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ ഓരോ ആഘോഷങ്ങളിലും അത് മറന്നു പോകരുത് എന്ന് ഞാനത് ഓർമ്മിപ്പിച്ചിരുന്നു. എന്തായാലും നമ്മുടെ സബ്സ്ക്രൈബറായിട്ടുള്ള ഫൈസൽ, അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട് വളാഞ്ചേരിയിലാണ്. അപ്പോൾ അദ്ദേഹം ആ ഒരു വീഡിയോ കണ്ട് അതൊരു പ്രചോദനമായി എടുത്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കുട്ടിയുടെ പിറന്നാൾ അദ്ദേഹം ആഘോഷിച്ചത് നമ്മളന്ന് പറഞ്ഞ പോലെ അതുപോലെയുള്ള ഒരു സ്ഥാപനത്തിലാണ്. അപ്പോൾ എന്തായാലും അത് വളരെയധികം സന്തോഷമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. നമ്മളുടെ ആ ഒരു വീഡിയോയിലൂടെ നമ്മളത് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ മറ്റൊരാൾക്ക് അത്തരത്തിലുള്ളൊരു ചിന്ത ഉണ്ടാവുകയും അദ്ദേഹം അത് പ്രാവർത്തികമാക്കുകയും നമ്മളെ അത് അറിയിക്കുകയും ചെയ്തു. ആ ഒരു സന്തോഷം നിങ്ങളെല്ലാവരെയും ഒന്ന് അറിയിക്കുന്നു എന്ന് മാത്രം. തുടർന്നും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായി നമ്മൾ മുൻപോട്ട് പോകുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങളിൽ നമ്മുടെ പ്രോഗ്രാം വേണമെങ്കിൽ, ഇനി അതല്ലാതെ നമ്മുടെ പ്രോഗ്രാം വേണമെന്നുണ്ടെങ്കിലും താഴെ കാണുന്ന ഈ കോൺടാക്ട് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. അതുപോലെ മെയിൽ ഐ ഡിയിലും നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഈ വരുന്ന December 16 മുതൽ വൈറസ് കൂടുതൽ ശക്തി പ്രാപിച്ച് വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ബുദ്ധിമുട്ടുകളോ ഒന്നും ഉണ്ടാക്കിയില്ല എങ്കിൽ മാത്രം December 16 മുതൽ ഞാൻ യു എയിലുണ്ട്. കുറച്ചധികം ദിവസം ഉണ്ടാവും, കാരണം അവിടെ 1-2 പ്രോഗ്രാംസ് ഉണ്ട് നമുക്ക്. ഈ ഒരു മെന്റലിസം ഷോ തന്നെയാണ്. അപ്പോൾ അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ ഞാൻ കമ്മ്യൂണിറ്റി വഴിയോ അല്ലാതെയോ എങ്ങനെയെങ്കിലും നിങ്ങളെല്ലാവരും അറിയിക്കാൻ ശ്രമിക്കാം. അവിടെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് നമുക്കുണ്ട്, നിരന്തരം അവിടുന്ന് കോൺടാക്ട് ചെയ്യാറുണ്ട്. നമ്മുടെ പ്രോഗ്രാം കാണണം അല്ലെങ്കിൽ നമ്മൾ കാണണം എന്നൊക്കെ പറയുന്ന ഒരുപാട് ആളുകളുണ്ട്. തീർച്ചയായിട്ടും അപ്പോൾ 16 മുതൽ 1.5 വർഷത്തിന് ശേഷമാണ് ഞാൻ വീണ്ടും യു എയിലേക്ക് വരുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് വേറെ ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ ഒന്നും ഇല്ല എങ്കിൽ ഞാൻ അവിടെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് നേരിട്ട് കാണാം. നിങ്ങൾ അയച്ചു തന്ന ഒരുപാട് വീഡിയോകൾ അത് ചെയ്യാനായിട്ട് പെൻഡിങ്ങിലാണ്. തുടർന്നുള്ള എപ്പിസോഡുകളിൽ അത്തരം വീഡിയോകളെല്ലാം ഉൾപ്പെടുത്തി നമുക്ക് മുമ്പോട്ട് പോകാം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇത്തരം പ്രോഗ്രാമുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് വളരെ ദൂരമുള്ള യാത്രകളിലൊക്കെ ആയിരുന്നു. അതുകൊണ്ടാണ് ഈ ഒരു എപ്പിസോഡ് വരാനായിട്ട് ഒരുപാട് ലേറ്റായത്. എന്തായാലും ഉടനെ തന്നെ നിങ്ങൾ അയച്ചു തന്നൊരു വീഡിയോയും അതിന് പിന്നിലെ യാഥാർത്ഥ്യവുമായി ഉടനെ തന്നെ ഞാൻ നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. നമ്മുടെ പ്രോഗ്രാമുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ, നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നുവെങ്കിൽ, തുടർന്നും കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം. ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഇത്തരത്തിലുള്ള വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. ഫേസ്ബുക്ക് പേജ് വഴി നമ്മുടെ വീഡിയോ കാണുന്നവരോടും ഇതേ കാര്യങ്ങൾ തന്നെയാണ് പറയാനുള്ളത്. നമ്മുടെ പ്രോഗ്രാം ഇഷ്ടപ്പെടുന്നുവെങ്കിൽ, തുടർന്നും കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ മാത്രം ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യാം. മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു വിഷയവുമായി ഉടനെ തന്നെ ഞാൻ വരുന്നതായിരിക്കും. അതുവരെയും ഗുഡ് ബൈ.